അവൻ ഗോൾ ഹൗസ് ഓൾഡ് ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ. മംഗല്യ സ്വപ്നങ്ങൾക്ക് ചാരുതേകാൻ കല്ലറക്കൽസ് ഗോൾഡ് പാർക്ക് പയ്യന്നൂർ. പയ്യന്നൂർ റൂറൽ ബാങ്ക്, വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. ശുദ്ധമായ പാൽ, ഒരു ജനതയുടെ വിശ്വാസം. ജനതാ പാൽ, തികച്ചും പുതുമയോടെ. കൃഷ്ണ ട്രേഡേഴ്സ്, ലത്തീഫിയാസ് കോളിന് സമീപം, ബൈപാസ് റോഡ്, പയ്യന്നൂർ. പ്യൂരിറ്റി ഗോൾഡ്, പ്യുർ ട്രഡീഷൻ, മനോഹർ ജ്വല്ലറീസ്, ജ്വൽ ഹൗസ്, ജ്വൽ ജംഗ്ഷൻ, പയ്യന്നൂർ, സിൻസ് 1938. ബാഗ് ബസാർ, നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. കോഓപ്പറേറ്റീവ് നാഷണൽ കോളേജ്, പെരുമ്പ, പയ്യന്നൂർ. നമസ്കാരം, നെറ്റ്വർക്ക് ന്യൂസ് അവറിലേക്ക് സ്വാഗതം. കാണാമാധ്യം പ്രധാന വാർത്തകൾ. അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാക്കുകയെന്നതാണ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ഫാർമസികളിലൂടെ വില കൂടിയ ക്യാൻസർ മരുന്നുകൾ കമ്പനി വിലയ്ക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നെറ്റ്വർക്ക് ന്യൂസ് ഇംപാക്ട്. പടന്ന പഞ്ചായത്തിലെ നടക്കാവ് പോട്ടക്കാപ്പിൽ താമസിക്കുന്ന സഫിയ എന്ന വയോധിക നേരിടുന്ന യാത്രാദുരിതം മാറ്റാൻ നടപടിയെടുക്കുമെന്ന് ജനപ്രതിനിധികൾ. കട്ടിലിൽ നിന്ന് വീണ് തുടയെല്ലു പൊട്ടിയ സഫിയയെ ആശുപത്രിയിലെത്തിക്കാൻ 100 മീറ്ററിലധികം ദൂരം ഓട്ടോ ഡ്രൈവർ തോളിൽ ചുമന്നത് നെറ്റ്വർക്ക് ന്യൂസ് വാർത്ത നൽകിയിരുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധം പുലർത്തുന്ന RSSകാരുടെ ലക്ഷ്യം വർഗീയവൽക്കരണം മാത്രമാണെന്നും ക്ഷേത്രകാര്യങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആരാധനാലയങ്ങൾ വിശ്വാസികളുടെ കയ്യിലായിരിക്കണമെന്നും CPIM കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജൻ. കുഞ്ഞിമംഗലത്തെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാന നേതാവ് യു കുഞ്ഞിരാമൻ ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജയരാജൻ. ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള 54th കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഹരീഷ് മോഹനന് വെങ്ങര മൂലക്കിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം. പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം നേടിയ ശ്രീപതിയാണ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പൌരാവലിയുടെ സ്നേഹാദരം. TI മധുസൂദനൻ MLA ശ്രീപതിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. വാർത്തകൾ വിശദമായി. അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ഫാർമസികളിലൂടെ വില കൂടിയ ക്യാൻസർ മരുന്നുകൾ കമ്പനി വിലയ്ക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. 2% സേവന ചെലവ് മാത്രം ഈടാക്കിക്കൊണ്ട് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ ലഭിക്കുന്ന ലാഭം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടുമാകും കൌണ്ടറുകൾ പ്രവർത്തിക്കുക. സംസ്ഥാനത്ത് 30 വയസ്സിനു മുകളിലുള്ളവരിൽ 9 ലക്ഷം പേർക്ക് ക്യാൻസർ ബാധിക്കാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ട്. അതിൽ കൂടുതൽ സാധ്യത സ്തനാർബുദത്തിനാണ്. എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനുവേണ്ടി 2.5 കോടി രൂപ പ്രത്യേകമായി വകയിരുത്തിയിട്ടുണ്ടെന്നും കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. സെർവിക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. എല്ലാ ജില്ലാ ആശുപത്രികളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി 2.5 കോടി രൂപ പ്രത്യേകമായി വകയിരുത്തിയിട്ടുമുണ്ട്. RCCയിലും MCCയിലും ഒട്ടേറെ നൂതന ചികിത്സാ സൗകര്യങ്ങൾ ഇക്കാലയളവിൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 26% മുതൽ 96% വരെ മരുന്നുകൾക്ക് വിലക്കുറവുണ്ടാകും. 72 കാരുണ്യ ഫാർമസി നിലവിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 7 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതാണ്. ആരോഗ്യരംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കുമ്പോഴും കേരളം വളരെ ഗൌരവത്തോടെ ഏറ്റെടുക്കേണ്ട ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പകർച്ചവ്യാധികളുടെ വ്യാപനം, ജന്തുജല രോഗങ്ങളുടെ വർദ്ധനവ്, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയവയിൽ നാം ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. അതിലൊന്നാണ് ക്യാൻസർ രോഗം. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ ഷീബ ദാമോദർ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ ജില്ലയിൽ പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാരുണ്യ ഫാർമസിയിൽ നിന്നാണ് കുറഞ്ഞ വിലയ്ക്ക് ക്യാൻസർ മരുന്ന് ലഭ്യമാക്കുക. ഓൺലൈൻ ചടങ്ങിൽ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപ്, ഡോക്ടർ PK അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്ര. പടന്ന പഞ്ചായത്തിലെ നടക്കാവ് പോട്ടക്കാപ്പിൽ താമസിക്കുന്ന
സഫിയ എന്ന വയോധിക നേരിടുന്ന യാത്രാദുരിതം മാറ്റാൻ നടപടിയെടുക്കുമെന്ന് ജനപ്രതിനിധികൾ. സഫിയയുടെ വീട്ടിലെത്തിയ പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, പടന്ന പഞ്ചായത്ത് 9 വാർഡ് അംഗം പി പി കുഞ്ഞികൃഷ്ണൻ എന്നിവർ നെറ്റ്വർക്ക് ന്യൂസിനോട് സംസാരിക്കവെയാണ് ഇക്കാര്യം അറിയിച്ചത്. കട്ടിലിൽ നിന്ന് വീണ് തുടയലിന് പൊട്ടലേറ്റ് ചികിത്സയിലുള്ള സഫിയയുടെയും കുടുംബത്തിന്റെയും യാത്രാദുരിതം നേരത്തെ നെറ്റ്വർക്ക് ന്യൂസ് പുറം ലോകത്തെ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ജനപ്രതിനിധികളുടെ ഇടപെടലുണ്ടായത്. സഫിയയുടെ യാത്രാപ്രശ്ന പരിഹാരത്തിന് എല്ലാ വഴികളിലൂടെയും ശ്രമങ്ങൾ തുടരുമെന്നും ഇതിനായി സ്ഥലം വിട്ടു നൽകാത്ത സഫിയയുടെ ബന്ധുക്കളുമായി ചർച്ച ചെയ്ത് തീരുമാനമുണ്ടാക്കുമെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു. ഗതാഗത സൗകര്യമില്ലാതെ പ്രയാസപ്പെടുന്നത് വർഷങ്ങളോളമായി. ഈ ഒരു വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്ന ഉടനെ തന്നെ വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഈ വിഷയത്തിൽ ഇടപെടുകയും ആവശ്യമായ രൂപത്തിൽ ഇതിൻ്റെ സ്ഥലം ലഭ്യമാകുന്നതിന് വേണ്ടി ശ്രമങ്ങൾ പഞ്ചായത്ത് മെമ്പർ പി പി കുഞ്ഞേശ്വര മാസ്റ്ററോടൊപ്പം, അതുപോലെ തന്നെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തൃക്കരിപ്പൂര് സത്താർ വടക്കുമാറിനോടൊപ്പം ശ്രമം നടത്തിയതായിരുന്നു. കുടുംബപരമായിട്ട് ഈ ഒരു സഹോദരിയുടെ സഹോദരൻ തന്നെയാണ് ഇതിന് മുന്നിലുള്ള കോട്ടേഴ്സിൻ്റെ മുൻവശത്തുള്ള ചുമര് കെട്ടിയിട്ട് വാഹനം വരുന്നതിനുള്ള ഒരു തടസ്സമായി നിൽക്കുന്നത്. നേരത്തെ തന്നെ പടന്ന തൃക്കരിപ്പൂർ പഞ്ചായത്ത് ജനപ്രതിനിധികൾ ഇടപെട്ടിരുന്നെങ്കിലും ഇതിന് പരിഹാരമുണ്ടായിരുന്നില്ല. ഇനിയും തടസ്സം തുടരുകയാണെങ്കിൽ ജില്ലാ ഭരണകൂടവുമായി ആലോചിച്ച് നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം പറഞ്ഞു. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. ക്ഷേത്രങ്ങളുമായി ബന്ധം പുലർത്തുന്ന ആർഎസ്എസുകാരുടെ ലക്ഷ്യം വർഗീയവൽക്കരണം മാത്രമാണെന്നും ക്ഷേത്രകാര്യങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആരാധനാലയങ്ങൾ വിശ്വാസികളുടെ കയ്യിലായിരിക്കണമെന്നും സിപിഐഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജ്. കുഞ്ഞിമംഗലത്തെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാന നേതാവ് യു കുഞ്ഞിരാമൻ ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജയരാജ്. കുഞ്ഞിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ്, മാടായി റൂറൽ ബാങ്ക്, കുഞ്ഞിമംഗലം സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച കുഞ്ഞിമംഗലത്തെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാന നേതാവ് യു കുഞ്ഞിരാമന്റെ 26th ചരമവാർഷിക ദിനാചരണം സിപിഐഎം കുഞ്ഞിമംഗലം നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ആണ്ടാങ്കോവലിൽ വെച്ച് നടന്നു. കണ്ടംകുളങ്ങരയും തെക്കുംപാടും കേന്ദ്രീകരിച്ച് ആണ്ടാങ്കോവലിലേക്ക് പ്രകടനം നടന്നു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ആരാധനാലയങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ബന്ധം 1931 ഗുരുവായൂർ ക്ഷേത്രസമരം മുതൽ തുടങ്ങിയതാണ്. എവിടെയൊക്കെ ആരാധനാലയങ്ങളിൽ പോകുന്ന വിശ്വാസികൾക്ക് പ്രയാസമുണ്ടാകുന്നുവോ അവിടെയൊക്കെ അവർക്ക് തുണയായി കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകും. ക്ഷേത്രങ്ങളുമായി ബന്ധം പുലർത്തുന്ന ആർഎസ്എസുകാരുടെ ലക്ഷ്യം അവിടെ വർഗീയവൽക്കരിക്കുക എന്നതാണെന്നും ക്ഷേത്രകാര്യങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആരാധനാലയങ്ങൾ വിശ്വാസികളുടെ കയ്യിലായിരിക്കണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. അതുകൊണ്ട് അമ്പലവും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിൽ എന്താ ബന്ധം എന്നാ ഇപ്പം ചിലർ ചോദിക്കുന്നു. ആരാധനാലയങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും തമ്മിലുള്ള ബന്ധം എന്നാണെന്നറിയാൻ വേണ്ടി ഒറ്റ കാര്യം നോക്കിയാൽ മതി. 1931 ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള സമരം, കൃഷ്ണപിള്ള അടി കിട്ടിയപ്പോ കൃഷ്ണപിള്ള പറഞ്ഞു, ഊശിയിലുള്ളവൻ, അതിന്റെ മറ്റത് നമ്മൾ പറയണ്ടേ, ഊശിയിലുള്ള അത് നമ്മളെങ്ങനെ പറയണ്ടേ, ഉശിരുള്ളവൻ മണിയടിച്ചതിനകത്ത് കയറാനവൻ, അത് പൂരിപ്പിക്കാം ആർ എസ് എസ്, അവൻ പുറത്തടിക്കും. എ കെ ജി കൃഷ്ണപുള്ളിയും ഇവരൊക്കെ ക്ഷേത്ര പ്രവേശനത്തിന് വേണ്ടി പൊരുതി അവസാനം നമ്മുടെ വേലായുധൻ ആ ക്ഷേത്രത്തിൽ മുമ്പിലേക്ക് സമരം നടത്തുന്ന സമയത്ത് രക്തസാക്ഷിയായ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കുകയാണ്, ക്ഷേത്രവും നിങ്ങളും തമ്മിൽ എന്താ തരക്കേടില്ല ചോദ്യം കേട്ടോ. ആരാധനാലയങ്ങളിൽ പോകുന്ന ഏത് മനുഷ്യനും കമ്മ്യൂണിസ്റ്റുകാരനായാലും ശരി അല്ലാത്തവനായാലും ശരി അവിടെ അവന്റെ ഇഷ്ടമുള്ള മതത്തിന്റെ വിശ്വാസ പ്രമാണമനുസരിച്ച് പോകാനും പ്രാർത്ഥിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, രാജ്യത്താകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെറിയ പാർട്ടി മെമ്പർഷിപ്പ്, കുഞ്ഞിമംഗലത്തിന്റെ മെമ്പർഷിപ്പ് ഇല്ല, പുറത്ത് നിങ്ങൾ പറയണം. വി ശങ്കരൻ അധ്യക്ഷത വഹിച്ചു. കെ വി ജ്യോതിഷ്കുമാർ, ടി വി രാജേഷ്, വി വിനോദ്, എം വി രാജീവൻ, പി പി ദാമോദരൻ, എം വി രവീന്ദ്രൻ, കെ വി വാസു, ടി വി കൃഷ്ണൻ നായർ, യു ഭാസ്കരൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള 54th കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഹരീഷ് മോഹനന് വെങ്ങര മൂലക്കിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മികച്ച ഗാനരചയിതാവിനുള്ള 54th കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഹരീഷ് മോഹനന് വെങ്ങര മൂലക്കീൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സിന്ധുവും ഗംഗയും വൈഗയും നിളയും ഇന്ദ്രതന്നാക്ഷയനദികൾ എന്നെന്നും ഇന്ദ്രതന്നാക്ഷയനദികൾ. ടി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ ബാബു, സി പി മുഹമ്മദ് റഫീഖ്, കെ അനിത, എസ് കെ പി വഹീദ, എസ് എച്ച് മുഹസീന, പി ജനാർദ്ദനൻ, കെ ശ്രീജിത്ത്, പി വിനോദ് കുമാർ, മധു എം, വി മധുസൂദനൻ, കെ സുമേഷ്, പി അനിൽകുമാർ, എം രാമചന്ദ്രൻ, യു കരുണാകരൻ, പി അനീഷ് എന്നിവർ സംസാരിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ 15 മുതൽ 18 വരെ കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 94 വിദ്യാലയങ്ങളിൽ നിന്നായി 7000-ലധികം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. പയ്യന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ 15 മുതൽ 18 വരെ കരിവെള്ളൂർ എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ടി ഐ മധുസൂദൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ അധ്യക്ഷനായി, കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലജു, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വി അപ്പുകുട്ടൻ, എ ഷീജ, എ ഇ ഒ ടി വി ജ്യോതി ബസു, പ്രിൻസിപ്പൽ ഇൻചാർജ് ശ്രീജ കോറോത്ത്, പ്രധാനാധ്യാപിക പി മിനി, കെ നാരായണൻ, കെ രമേശൻ, പി ശശിധരൻ, പി ശശിധരൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി എ വി ലജു, കെ രമേശൻ, ശ്രീജ കോറോത്ത്, പി മിനി, ടി വി ജ്യോതി ബസു എന്നിവരെ തെരഞ്ഞെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവെള്ളൂർ. തകർന്ന യാത്രാബോട്ടിന്റെ അവശിഷ്ടങ്ങൾ തൃക്കരിപ്പൂർ ഐ ടിയിലുള്ള ജലഗതാഗത വകുപ്പിന്റെ മേഖലാ കാര്യാലയത്തിന് സമീപം കൂട്ടിയിട്ടത് പരിസരവാസികൾക്ക് ദുരിതമാകുന്നു. തുരുമ്പിച്ച ബോൾട്ടുകളും ആണികളും പതിച്ച മരക്കഷ്ണങ്ങൾ അലസമായി ഉപേക്ഷിച്ചതാണ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഉപയോഗിക്കാൻ കഴിയാത്തതിനാൽ ഐ ടിയിലെ ജലഗതാഗത വകുപ്പിന്റെ മേഖലാ കാര്യാലയത്തിന് സമീപം തകർന്ന് തുരുമ്പെടുത്ത് വർഷങ്ങളോളം കയറ്റിയിട്ടിരുന്ന മരബോട്ട് ലേലം ചെയ്ത് നൽകിയിരുന്നു. ഇത് പൊളിച്ചുകൊണ്ടുപോയപ്പോൾ ഉപേക്ഷിച്ച മരക്കഷ്ണങ്ങളാണ് തുരുമ്പെടുത്ത ബോൾട്ടുകളും ആണികളും നിറഞ്ഞ് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് ഭീഷണിയായി മാറുന്നത്. ടെൻഡർ കൊടുത്ത് എറണാകുളത്തിലെ ടീമിനാണ് ടെൻഡർ കൊടുത്തത്. അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം അവർ കൊണ്ടുപോയി, ബാക്കിയുള്ള സാധനം നമ്മുടെ നാട്ടുകാർക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടില്ല. യാത്രക്കാർ എത്തുന്ന വഴിയുടെ ഇരുഭാഗങ്ങളിലുമായാണ് ഈ അവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചിട്ടുള്ളത്. ഇവിടെ തള്ളിയ മരക്കഷ്ണങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോ ടാക്സി ലൈറ്റും മോട്ടോർ ഫെഡറേഷൻ നടത്തുന്ന സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി വെള്ളൂർ ആർ ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സി ഡി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വാഹന ബ്രേക്ക് ടെസ്റ്റ് ആഴ്ചയിൽ 5 ദിവസമായി പുനഃസ്ഥാപിക്കുക, ടാക്സി വാഹനങ്ങളുടെ സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ ഫെഡറേഷൻ സി എ ടി യു സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി എ ടി യു ജില്ലാ പ്രസിഡന്റ് സി കൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്നത്
ഇങ്ങനെ സംസ്ഥാന വ്യാപകമായ ഒരു പ്രക്ഷോഭത്തിന് മുതിരാൻ ഇടയാക്കിയ സാഹചര്യത്തിലൂടെ അത് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ബ്രേക്ക് ടെസ്റ്റ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് മുഖ്യമായിട്ടൊരു കാര്യം ഇവിടെ പറഞ്ഞത്. ആഴ്ചയിൽ 5 ദിവസം, കാരണം ആയിരക്കണക്കിന് വാഹനങ്ങൾ ഈ രംഗത്തുണ്ട്. അപ്പോൾ ബ്രേക്ക് ടെസ്റ്റ് നടത്തി ബ്രേക്ക് എടുക്കേണ്ടത് ആവശ്യമാണ്. അതിനുള്ള കാലപരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ അത് നിർവഹിച്ചില്ലെങ്കിൽ തൊഴിലാളികൾക്കത് പ്രശ്നമാണ്. കെ മനോഹര ബാബു അധ്യക്ഷത വഹിച്ചു. പി വി കുഞ്ഞപ്പൻ, പി വി പത്മനാഭൻ, എ കെ മഹേന്ദ്രൻ, ശശി, കെ വി ചന്ദ്രൻ, യു വി രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്‌വർക്ക് ന്യൂസ്, പയ്യന്നൂർ. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം നേടിയ ശ്രീപതിയാണ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പൗരാവലിയുടെ സ്നേഹാദരം. ടി ഐ മധുസൂദനൻ MLA ശ്രീപതിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. ദേശീയ സിനിമാ പുരസ്കാരത്തിൽ മാളികപ്പുറം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് നേടിയ എരമംകുറ്റൂർ പഞ്ചായത്തിലെ പേരൂലിലെ ശ്രീപതിയാണ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പൗരാവലിയുടെ സ്വീകരണവും അനുമോദനവും നൽകി. ടി ഐ മധുസൂദനൻ MLA ഉപഹാരം നൽകി അനുമോദിച്ചു. മാതമംഗലം ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് TR രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ TK രാജൻ, സരിത കെ, കരുണാകരൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. നെറ്റ്‌വർക്ക് ന്യൂസ്, പിലാത്ര. മാടായി പഞ്ചായത്തിന്റെ ജനവിരുദ്ധ വികസന വിരുദ്ധ നയങ്ങൾക്കെതിരെ പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ച CPM മാടായി ലോക്കൽ കമ്മിറ്റി. CPM ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. മാടായി പഞ്ചായത്തിലെ പൊട്ടിത്തകർന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, MLA അനുവദിച്ച ഹൈമാസ് ലൈറ്റുകൾ സ്ഥാപിക്കാൻ അനുമതി നൽകുക, വെള്ളക്കെട്ടുകൾക്ക് ശാശ്വത പരിഹാരം കാണുക, സമഗ്ര ശുചിത്വ പരിപാലന പദ്ധതി നടപ്പിലാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയോട് കാണിക്കുന്ന കടുത്ത അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് CPM മാടായി ലോക്കൽ കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത്. ചൈനാക്ലി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഗേറ്റിനു മുന്നിൽ പഴയങ്ങാടി പോലീസ് തടഞ്ഞു. CPM ജില്ലാ കമ്മിറ്റി അംഗം കെ പത്മനാഭൻ ജനകീയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വികസന വിരുദ്ധ നിലപാട് തുടരുകയാണെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെയാണ് പഞ്ചായത്ത് ഭരണം നിർവഹിക്കുന്നത്? തെരുവുകളൊക്കെ കത്തിക്കുന്നതിൽ, മാലിന്യ സംസ്കരണത്തിൽ, ഗ്രാമീണ റോഡുകളുടെ വികസനത്തിൽ, അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ആളുകളെ സംഘടിപ്പിക്കുന്നതിൽ, കുടുംബശ്രീ നടപ്പിലാക്കുന്നതിൽ, തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നതിലെല്ലാം എങ്ങനെയാണ് ഈ കല്യാശ്ശേരി ബ്ലോക്കിലെയും പയ്യന്നൂർ ബ്ലോക്കിലെയും തളിപ്പറമ്പ് ബ്ലോക്കിലെയും ഈ സമീപ പഞ്ചായത്തുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നത് പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. PV വേണുഗോപാൽ, വി വിനോദ്, കെ വിനോദ്, OV രഘുനാഥ്, OK രതീഷ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. നെറ്റ്‌വർക്ക് ന്യൂസ്, പഴയങ്ങാടി. സ്വാമിമുക്കിൽ തോക്കുമായി അജ്ഞാതനെത്തിയത് നാട്ടുകാരിൽ ഭീതി പടർത്തി. ബുധനാഴ്ച 11:15 സ്വാമിമുക്ക മരമില്ലിന് സമീപം ഒരാൾ ഓട്ടോറിക്ഷയിൽ തോക്കുമായി എത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. സ്വാമിമുക്കിലെ മരമില്ലിനടുത്തുള്ള വീടിന് സമീപത്തായാണ് സംഭവം. അജ്ഞാതൻ ഓട്ടോറിക്ഷയിലെത്തി സമീപത്തെ വീട്ടിലേക്ക് കയറുന്നത് കണ്ടാണ് പ്രദേശവാസിയായ പപ്പൻ ഇയാളുടെ അടുത്തേക്ക് ചെന്നത്. ആ സമയം ഇയാൾ തോക്ക് പുറത്തേക്കെടുക്കുകയായിരുന്നു അത്രേ. കഴിഞ്ഞ ദിവസം വെള്ള ഷർട്ടും മുണ്ടുമുടുത്ത ഒരാളെ ഇവിടെ കണ്ടുവെന്നും അയാളെ വെടിവെക്കാനാണ് വന്നതെന്നും ഇയാൾ പറഞ്ഞുവെന്നും പപ്പൻ പറയുന്നു. ഗിരീഷിന്റെ വീട്ടിലൊരു ഓട്ടോറിക്ഷ വന്നു നിന്നു. ഒരാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വണ്ടിയിൽ ഇറങ്ങിപ്പോയി ഉള്ളിലേക്ക് കയറാൻ താൽപ്പര്യമുണ്ട്. ഞാൻ ഇവിടെ നോക്കുമ്പോൾ അവൾ പുറത്തുനിന്നുണ്ട്. അതിനുശേഷം അവൾ ഗിരീഷിന്റെ ഭാര്യയെ വിളിച്ച് ഞാൻ അങ്ങോട്ട് പോയി. അതിനുശേഷം ഞാൻ എന്നാ ചോദിച്ചാൽ പറഞ്ഞു. ഇന്ന പോലെ ഞാൻ തലേന്ന് വലിച്ച 5:30 ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. വെള്ളമുണ്ടും വെള്ളക്കാർക്കും ബാഗ് വെച്ചിട്ട് ഞാൻ പുറത്തങ്ങ് പോയി. തിരിച്ചു വന്ന സമയത്ത് അയാളെ കണ്ടില്ല. അപ്പോൾ അയാൾ അന്വേഷിച്ച് വന്നതാണ്. കഴിഞ്ഞ് പറഞ്ഞു ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അയാൾ വണ്ടി കയറി പറഞ്ഞ് തോക്ക് കൊടുത്ത് പുറത്തിറങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു ലൈസൻസിൽ തോക്കാമെന്ന് ചോദിച്ചാൽ പറഞ്ഞു ആ പറഞ്ഞു. എന്തിനായി തോക്കെന്ന് ചോദിച്ചാൽ വെടി വെക്കാമെന്ന് പറഞ്ഞു. ഓറഞ്ച് നിറമുള്ള ബനിയനും പാന്റുമായിരുന്നു വേഷം. തോക്കുമായി തന്നെ ഇയാൾ ഗിരീഷ് എന്നയാളുടെ വീട്ടിലെത്തി വെള്ളം വാങ്ങിക്കുടിച്ച ശേഷമാണ് മടങ്ങിയതെന്നും പപ്പൻ പറയുന്നു. ഇയാളുടെ വണ്ടി നമ്പർ 46 10 ആണെന്ന്
പപ്പൻ ഓർമ്മിച്ചെടുത്തു. പെരിങ്ങോം പോലീസിൽ പരാതി നൽകി. നെറ്റ്വർക്ക് ന്യൂസ്, കരിവള്ളൂർ. ബാംഗ്ലൂരിൽ നടന്ന 10th ഏഷ്യൻ തൈക്കൊണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത പയ്യന്നൂർ സ്വദേശികൾക്ക് മികച്ച നേട്ടം. ഇൻഡിവിജ്വൽ പാറ്റേൺ, ഗ്രൂപ്പ് പാറ്റേൺ, സ്പാറിംഗ് വിഭാഗങ്ങളിലാണ് ഇവർ മെഡലുകൾ നേടിയിരിക്കുന്നത്. തൈക്കൊണ്ടോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ അഭിമാനാർഹമായ നേട്ടം കരസ്ഥമാക്കി പയ്യന്നൂർ സ്വദേശികൾ. ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് 5 പേരാണ് മത്സരരംഗത്തിറങ്ങിയത്. ഇൻഡിവിജ്വൽ പാറ്റേൺ, ഗ്രൂപ്പ് പാറ്റേൺ, സ്പാറിംഗ് വിഭാഗങ്ങളിലാണ് ഇവർ മെഡലുകൾ നേടിയിരിക്കുന്നത്. കൃഷ്ണ, ജിഷ, വേണി, വൃന്ദ, ശിവനന്ദ എന്നിവരാണ് വിവിധ വിഭാഗങ്ങളിൽ മെഡലുകൾ നേടിയത്. പ്രമുഖ തൈക്കൊണ്ടോ അധ്യാപകനും ലോക റെക്കോർഡ് ജേതാവുമായ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്തിന്റെ ശിക്ഷണത്തിലാണ് ഇവർ തൈക്കൊണ്ടോ അഭ്യസിക്കുന്നത്. തൈക്കൊണ്ടോയുടെ ജന്മദേശവും ലോക ചാമ്പ്യന്മാരുമായ കൊറിയ, കസാഖിസ്ഥാൻ, കംബോഡിയ എന്നിവിടങ്ങളിൽ നിന്നുമുള്ളവരുമായി മത്സരിച്ചാണ് ഇവർ അഭിമാനാർഹമായ നേട്ടം കരസ്ഥമാക്കിയത്. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും സ്കൂളിലേക്കും എത്തുന്ന വാഹനങ്ങൾക്കു ഭീഷണിയായി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ആളെ വീഴ്ത്തും കുഴി. ദിവസങ്ങളായി ചതിക്കുഴി രൂപപ്പെട്ടിട്ടും അധികൃതർ വേണ്ട ഗൌരവത്തിൽ ഇടപെടാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. തൃക്കരിപ്പൂർ ടൗണിൽ രാവിലെയും വൈകുന്നേരവും ഏറെ തിരക്കേറിയ സ്റ്റേഷൻ റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ ഇതിനകം നിരവധി കാൽനടയാത്രക്കാരാണ് അടിത്തെറ്റി വീണത്. ചെറുവാഹനങ്ങൾക്കൊപ്പം സ്കൂൾ വിദ്യാർത്ഥികളുമായി വരുന്ന മിനി ബസ്സുകളും അപകടക്കുഴി കാണാതെ പെട്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. ദിവസങ്ങളായി ചതിക്കുഴി രൂപപ്പെട്ടിട്ടും അധികൃതർ വേണ്ട ഗൌരവത്തിൽ ഇടപെടാത്തത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. കുഴി തിരിച്ചറിയാതെ അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ റെയിൽവേ സ്റ്റേഷൻ സമീപത്തെ വ്യാപാരികൾ ആഴത്തിലുള്ള കുഴിയിൽ മരക്കഷ്ണങ്ങളും മറ്റും കുത്തിവെച്ചിട്ടാണുള്ളത്. വലിയ വലിയ ലോറികളോ സ്കൂളിലേക്കുള്ള ബസ്സുകളോ പിന്നെ മറ്റ് വാഹനങ്ങളോ എല്ലാം വന്നാൽ ഈ കുഴിയിൽ വീണാൽ വലിയ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും തന്നെ ഈ ഭാഗത്ത് ശ്രദ്ധിക്കുന്നില്ല. ഏകദേശം 2 ഇത് മരം കുത്തിവെച്ചിട്ടും കൊമ്പ് കുത്തിവെച്ചിട്ടും അതാണ് ചെയ്യുന്നത്. എത്രയും വേഗം പഞ്ചായത്ത് അധികൃതർ റോഡിലെ കുഴിയടക്കാൻ നടപടി കൈക്കൊള്ളണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. നെറ്റ്വർക്ക് ന്യൂസ്, തൃക്കരിപ്പൂർ. രാഷ്ട്രീയ ജനതാദൾ കരിവള്ളൂർ പേരളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിവള്ളൂർ കെ ഗോവിന്ദൻ 35th ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. RJD സംസ്ഥാന സെക്രട്ടറി TV ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജനതാദൾ നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയും പ്രമുഖ സഹകാരിയും സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്ത കരിവള്ളൂർ കെ ഗോവിന്ദന്റെ 35th ചരമവാർഷിക ദിനാചരണം നടന്നു. രാഷ്ട്രീയ ജനതാദൾ കരിവള്ളൂർ പേരളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ പൊതുയോഗം RJD സംസ്ഥാന സെക്രട്ടറി TV ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അത് ഒരു പ്രത്യേക വ്യക്തി, ഒരു നേതാവായിരിക്കണം, ഒരു പ്രത്യേക സാമൂഹിക പ്രവർത്തകനായിരിക്കണം. പാർട്ടിയുടെ ജനതാദളിന്റെ സംസ്ഥാനത്തിൻ്റെ നേതാവ്, അതുപോലെ തന്നെ പ്രമുഖ സഹകാരി, സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ സജീവമായ സാന്നിധ്യമായിരുന്നു ഗോവിന്ദൻ. RJD പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കുമാർ കോളിയാടൻ അധ്യക്ഷത വഹിച്ചു. RJD കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് VV കൃഷ്ണൻ അനുസ്മരണ പ്രസംഗം നടത്തി. AV ബാലൻ മാസ്റ്റർ, TTV കുഞ്ഞികൃഷ്ണൻ, PV ദാസൻ, PV തമ്പാൻ, AV രമണി, T ബാലൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, കരിവള്ളൂർ. പയ്യന്നൂർ നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ ത്വക്ക് രോഗ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് പയ്യന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ PV കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൌൺസിലർ KK അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ സുനിത ഉണ്ണികൃഷ്ണമേനോൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ E നന്ദകുമാർ, പഴയങ്ങാടി താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ മുരളി MB, സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം പ്രസിഡന്റ് VM ദാമോദരൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ ശ്രീജേഷ് രോഗികളെ പരിശോധിച്ചു. ദേശീയ കുഷ്ഠരോഗ നിർമാർജന പരിപാടിയുടെ ഭാഗമായി നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആശ്രയ പദ്ധതി പ്രകാരം പാടിയോട്ടുചാൽ യൂണിറ്റിലെ അന്തരിച്ച 2 വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് ആശ്രയ പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 30 പാടിയോട്ടുചാലിൽ നടക്കുന്ന പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്യും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആശ്രയ പദ്ധതി പ്രകാരം പാടിയോട്ടിച്ചാൽ യൂണിറ്റിലെ അന്തരിച്ച രണ്ട് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. 30 ഓഗസ്റ്റിന് പാടിയോട്ടിച്ചാലിൽ നടക്കുന്ന പരിപാടി രാജ്മോഹൻ ഉണ്ണിത്തൻ MP ഉദ്ഘാടനം ചെയ്യും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ധനസഹായ വിതരണവും ജെ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരണവും നിർവഹിക്കും. മാധ്യമസമ്മേളനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ എ രാജേഷ്, ക്വാളിറ്റി ശശിധരൻ, എം കൃഷ്ണൻ, പലേരി പത്മനാഭൻ, ശോഭ ലക്ഷ്മണൻ, പി രമേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. നെറ്റ്വർക്ക് ന്യൂസ്, ചെറുപുഴ. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം 2024 സെപ്റ്റംബർ 1 പടനയിൽ നടക്കും. രാവിലെ 10 മണിക്ക് MVGIN MLA സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. KPA കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് KA ഷാദുലി അധ്യക്ഷത വഹിക്കും. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം 2024 സെപ്റ്റംബർ 1 പടനയിലെ ആർക്കോ പാർക്ക് ആൻഡ് റിസോർട്ടിൽ വച്ച് നടക്കും. രാവിലെ 10 മണിക്ക് MVGIN MLA സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. KPA കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് KE ഷാഹുദലി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ പ്രിന്റോത്സവ് പോസ്റ്ററിന്റെയും കൂപ്പണിന്റെയും അനാച്ഛാദനം നടക്കും. സംഘാടക സമിതി ചെയർമാൻ KE ഷാഹുദലി, കൺവീനർ പ്രദീപ് ജി, ട്രഷറർ മധു എം, വൈസ് പ്രസിഡന്റ് PK കുഞ്ഞികൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി ദിലീപ് മെട്ടമ്മൽ തുടങ്ങിയവർ മാധ്യമസമ്മേളനത്തിൽ സംബന്ധിച്ചു. നെറ്റ്വർക്ക് ന്യൂസ്, പയ്യന്നൂർ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അർബുദ ചികിത്സയ്ക്കുള്ള വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരില്ലാതെ രോഗികൾക്ക് ലഭ്യമാക്കുക എന്നതാണ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയുടെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ഫാർമസികളിലൂടെ വില കൂടിയ ക്യാൻസർ മരുന്നുകൾ കമ്പനി വിലയ്ക്ക് ലഭ്യമാക്കുന്ന പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നെറ്റ്വർക്ക് ന്യൂസ് ഇംപാക്ട്. പടന്ന പഞ്ചായത്തിലെ നടക്കാവ് പോട്ടക്കാപ്പിൽ താമസിക്കുന്ന സഫിയ എന്ന വയോധിക നേരിടുന്ന യാത്രാദുരിതം മാറ്റാൻ നടപടിയെടുക്കുമെന്ന് ജനപ്രതിനിധികൾ. കട്ടിലിൽ നിന്ന് വീണ് തുടയെല്ലു പൊട്ടിയ സഫിയയെ ആശുപത്രിയിലെത്തിക്കാൻ 100 മീറ്ററിലധികം ദൂരം ഓട്ടോ ഡ്രൈവർ തോളിൽ ചുമന്നത് നെറ്റ്വർക്ക് ന്യൂസ് വാർത്ത നൽകിയിരുന്നു. ക്ഷേത്രങ്ങളുമായി ബന്ധം പുലർത്തുന്ന RSSകാരുടെ ലക്ഷ്യം വർഗീയവൽക്കരണം മാത്രമാണെന്നും ക്ഷേത്രകാര്യങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആരാധനാലയങ്ങൾ വിശ്വാസികളുടെ കയ്യിലായിരിക്കണമെന്നും CPIM കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജൻ. കുഞ്ഞിമംഗലത്തെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാന നേതാവ് യു കുഞ്ഞിരാമൻ ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജയരാജൻ. ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള 54th കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഹരീഷ് മോഹനന് വെങ്ങര മൂലക്കിൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം. പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം നേടിയ ശ്രീപതിയാണ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പൌരാവലിയുടെ സ്നേഹാദരം. TI മധുസൂദനൻ MLA ശ്രീപതിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. ന്യൂസ് അവർ പൂർണ്ണമാകുന്നു. നമസ്കാരം.